പാലക്കാട് തൃശൂർ മലപ്പുറം ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന ചാലിശ്ശേരിയിലെ പാതിരിവാണ്യം ശ്രദ്ധേയമാകുന്നു. ഒരു ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് വർഷങ്ങളുടെ പാരമ്പര്യം പേർന്ന വ്യാപാരത്തിൽ പ്രധാനമായും വിൽക്കുന്നതാകട്ടെ മത്സ്യവും. ഈ റിപ്പോർട്ട് കാണൂ. ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഉത്സവ തലേന്നാണ് ക്ഷേത്ര പരിസരത്തെ പതിരുവാണ്യം. ചന്ത സംബന്ധിച്ച ഐതിഹ്യങ്ങൾ പലതാണ്. പണ്ടത്തെ തിരുകൊച്ചി, മലബാർ എന്നീ രണ്ടു നാട്ടുരാജ്യങ്ങളിൽ നിന്നും ചരക്ക് കൈമാറാൻ ഒരു ഉടമ്പടി ഉണ്ടായെന്നും വർഷത്തിൽ ഒരു ദിവസം രണ്ട് നാട്ടുരാജ്യങ്ങളുടെയും അതിർത്തിയിൽ നികുതി ഒഴിവാക്കി ചന്ത നടത്താൻ നാടുവാഴികൾ തീരുമാനിച്ചെന്നും അത് പിന്തുടർന്നു പോരുകയാണെന്നുമാണ് വിശ്വാസം. ഈ പതിർവാണ്യത്തിന് ഒരു ഐതിഹ്യമുണ്ട്. നമ്മുടെ കൊയ്ത്തൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നിന്ന് കിട്ടുന്ന പതിര് കൊട്ടയിൽ നിറച്ച് കിലോമീറ്ററോളം ഏറ്റി തലേ ദിവസം നടക്കുന്ന ആ പതിർവാണ്യ ഗ്രൗണ്ടിൽ തമ്പടിച്ച് പുലർച്ചെ രണ്ട് മണിക്ക് ആ കച്ചവടക്കാരെ അടുത്ത് പോയി ഉണക്ക മത്സ്യങ്ങൾ വാങ്ങുക എന്നാണ് ഉണ്ടായിരുന്നത്. തിരുകൊച്ചിയിലെ മത്സ്യവിഭവങ്ങൾ മലബാറിലെ കാർഷിക മേഖലയിലുള്ളവർക്ക് വിരളമായി കിട്ടുന്ന കാലം. കൃഷിക്കിടയിൽ കിട്ടുന്ന പതിര മത്സ്യബന്ധനത്തിനായി നൽകിയെന്നും പതിര് കിട്ടാനായി കൊച്ചി രാജ്യം മലബാറിനെ ആശ്രയിച്ചുവെന്നും പറയപ്പെടുന്നുണ്ട്. പണ്ട് ഉണക്ക മത്സ്യമായിരുന്നു വിപണനത്തിനെത്തിയിരുന്നത്. അതിൽ തന്നെ സ്രാവായിരുന്നു പ്രധാന ഇനം. ഒരു വർഷത്തേക്കുള്ള വസ്തുക്കൾ ഈ ചന്തയിൽ നിന്നും വാങ്ങി വിവിധ ദേശത്തുള്ളവർ കരുതി വെച്ചു പോന്നിരുന്നുവെന്നും ചരിത്രം. ഇന്ന് ബാർട്ടർ സിസ്റ്റം അല്ലെങ്കിൽ പോലും ഉത്സവ തലേന്ന് വൈകുന്നേരം 7 തുടങ്ങുന്ന വ്യാപാരത്തിന്റെ ആയുസ പുലർച്ചെ 5 വരെയാണ്. പഴമ നിലനിർത്തി പുതുമ തേടി പതിരുവാണ്യം മുന്നേറുകയാണ്. 24 തൃശൂർ.